దేవుళ్ళు, సినీ హీరోలు, ప్రముఖులు ఎవరైనా సరే చాక్ పీస్పై అందమైన కళాకృతిగా మారిపోతారు. సమాజంలో జరిగే సంఘటనలు సైతం చాక్ పీస్పై ఒదిగిపోతాయి. అంతలా అతని చేతులు చేసే అద్భుతానికి ఎవరైనా ఔరా అనాల్సిందే. అతడే కేరళకు చెందిన అభిరామ్. శుద్ధముక్కపై అందమైన కళాకృతులను చెక్కే అభిరామ్ ఈ కళను ఇతరులకు నేర్పుతూ స్ఫూర్తిగా నిలుస్తున్నాడు. ఇతని పేరు అభిరామ్. కేరళలోని తిరువనంతపురానికి చెందిన ఇతడు బోర్డు మీద రాయడానికి ఉపయోగించే చాక్ పీస్లను తన కళా నైపుణ్యంతో అద్భుతమైన శిల్పాలుగా మలుస్తున్నాడు. 10వ తరగతి నుంచి చాక్ పీసులపై అద్భుతాలు సృష్టిస్తూ గుర్తింపు తెచ్చుకున్నాడు. ప్రస్తుతం తిరువనంతపురంలోని ఫైన్ ఆర్ట్స్ కాలేజీలో చదువుతున్నాడు. అభిరామ్ తీర్చిదిద్దిన వాటిలో అవెంజర్స్ లోగో, ఒడియాన్ సినిమాలోని మోహన్ లాల్ లుక్, గణేష్, నాగదేవత, విప్లవాన్ని సూచించే పిడికిలి ఎంతో ఆకర్షణీయంగా ఉన్నాయి. ശരിക്കും പറഞ്ഞാൽ ചോക്ക് പീസ് ആയതുകൊണ്ട് ഒരു കയ്യിലിപ്പോൾ ഒരു 50+ സ്കൾപ്ചേഴ്സേ ഉള്ളൂ. പക്ഷേ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കാലം കഴിയുന്തോറും പൊട്ടിപ്പോകുന്നതുണ്ട്. പിന്നെ ഓരോരോ സാഹചര്യങ്ങളിൽ എക്സിബിഷന് കൊണ്ടുപോകുമ്പോഴത്തേക്കും പൊട്ടിപ്പോകുന്നതുണ്ട്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ വീട്ടിലൊരു ശരിക്കും പറഞ്ഞാൽ ചോക്കിൽ അങ്ങനെ ചോദിച്ചാൽ ഒരുപാടുണ്ട്. ഇപ്പം ആദ്യമൊക്കെ റിലീജിയസ് ആയിട്ടുള്ള ഗണപതിയുടെ കുഞ്ഞു സാധനങ്ങളും അപ്പോൾ അങ്ങനത്തെ മോട്ടിഫായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത്. പിന്നെ മൂവി ക്യാരക്ടേഴ്സ്, ഇല്ലെങ്കിൽ സൊസൈറ്റിയിൽ നടന്നു വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് రిఫ్లెక్ట్ ചെയ്ത് వర్కుల్లోకి కొണ്ടുవరుతాం శ్రమించుంటారు. కళను కెరీర్గా లేదా హాబీగా భావించే పిల్లలు, దివ్యాంగులకు అందులోని మెళకువలను చెబుతూ అభిరామ్ స్ఫూర్తిగా నిలుస్తున్నాడు. అప్పుడప్పుడు గిరిజన ప్రాంతాలకు వెళ్లి అక్కడున్న పిల్లలకు పాఠాలు బోధిస్తూ ఉంటారని అభిరామ్ తెలిపారు. ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാനൊരു കഴിഞ്ഞൊരു 7 വർഷമായിട്ട് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജൂനിയേഴ്സ് തൊട്ട് സീനിയേഴ്സ് വരെയുള്ള ആൾക്കാർക്ക് അഡ്വാൻസ് ക്ലാസ്സസ് ഉൾപ്പെടെ എടുക്കുന്നുണ്ട്. എൻട്രൻസ് ഓറിയൻറ്റഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ അങ്ങനെ എടുക്കുന്നുണ്ട്. പോരാത്തതിന് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മുടെ UST ഗ്ലോബലിൻ്റെ അണ്ടറിൽ വരുന്ന സ്നേഹിത എന്ന് പറയുന്നൊരു ഇതിൻ്റെ അണ്ടറിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അങ്ങനെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ പാലോട് ട്രൈബൽ ഏരിയാസൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ഒരുപാട് എന്താ പറയുക, പുറം ലോകം ഇങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത കുറച്ച് കുഞ്ഞു കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആവശ്യത്തിലധികം കഴിവുകളുണ്ട്. പക്ഷെ അത് പുറത്ത് എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് അങ്ങനെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. తాను రూపొందించిన కళాకృతులు ఏదో ఒకరోజు ఆర్ట్ మ్యూజియంలో చోటు దక్కించుకుంటాయని అభిరామ్ ఆశాభావం వ్యక్తం చేశాడు.